എല്ലാ മാനി പ്രേക്ഷകർക്കും ഉള്ളി റിവ്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ 42-ാം ദിവസമായ ഇന്ന് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനടി ലഭിക്കുന്നതാണ്. ബിഗ് ബോസിൻ്റെ ഇതിപ്പോൾ 6-ാമത്തെ ആഴ്ചയിലെ അവസാന ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ ബിഗ് ബോസ് ആദ്യം ഈ ആഴ്ചയിലെ പ്രധാന സംഭവ വികാസങ്ങളെല്ലാം കാണിച്ചു തരികയാണ്. അതിനുശേഷം നമ്മുടെ രജിത് സാറിനോട് വീണ ഭയങ്കര പൊളൈറ്റായിട്ട് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്. എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. എല്ലാവരും ഇത്ര മാന്യമായി രജിത് അണ്ണനോട് സംസാരിച്ച് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഈ അയൽക്കൂട്ടം ആർമി എന്ന് വിളിക്കപ്പെടുന്ന ഈ ആര്യയുടെയും വീണയുടെയൊക്കെ ഗ്യാങ്. ചേട്ടൻ ഇപ്പോഴും ഒരു ബൗണ്ടറിക്കുള്ളിലാണെന്നും ചേട്ടൻ്റെ കംഫർട്ട് സോൺ വിട്ട് ചേട്ടൻ വെളിയിൽ വരണമെന്നും ആര്യ രജിസ്ട്രാറിനോട് പറയുന്നു. ഞാൻ ആദ്യ ആഴ്ചകളിൽ തന്നെ ആ ബൗണ്ടറിയൊക്കെ കടന്ന് വന്നിട്ടുണ്ടെന്നും പക്ഷേ അപ്പോഴാണ് എനിക്ക് ചില പാമ്പുകളുടെ കടി ഏൽക്കേണ്ടി വന്നതെന്ന് രജിത് അണ്ണൻ പറയുന്നു. ആര്യയും വീണയും ഞങ്ങൾ രജിച്ചേട്ടനെ ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് അവരുടെ ഭാഗം ന്യായീകരിക്കുകയാണ്. പക്ഷേ ഞാൻ എനിക്ക് ഹേർട്ടായ കാര്യങ്ങളൊന്നും അത്ര വേഗം മറക്കില്ലെന്ന് രജിത് സാർ തിരിച്ചടിക്കുകയാണ്. എന്നെ നന്നായി നോക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കാൻ വേണ്ടിയാണ് ആര്യയും വീണയും ഒക്കെ കുറച്ച് മുന്നേ ശ്രമിച്ചതെന്ന് രജിത് സാർ ചിന്നുവിനോട് പറയുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് എല്ലാവരോടുമായിട്ട് ഈ ബിഗ് ബോസ് കുടുംബം ഒരു രണ്ട് കുടുംബം പോലെയാണോ എന്നും ഞങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെന്നും ഒരാൾ മാത്രം ഒരു ഏകാന്ത കുടുംബം പോലെയായിട്ട് ഇരിക്കുന്നുണ്ടെന്നും എന്നൊക്കെ പറയുന്നുണ്ട്. ഭൂരിപക്ഷ പ്രേക്ഷകരുടെ അഭിപ്രായവും ഇതുതന്നെയാണ്. അതായത് രജിത് സാറിനെ ഇവരെല്ലാം ഒറ്റപ്പെടുത്തുകയാണ് എന്നാണ് ലാലേട്ടൻ ഇതിലൂടെ പറയുന്നത്. രജിത് സാർ എന്തിനാണ് എപ്പോഴും ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എന്ന് ലാലേട്ടൻ രജിത് സാറിനോട് ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരോടും സഹകരിക്കാറുണ്ടെന്നും പക്ഷേ ചില അവസരങ്ങളിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ എൻ്റെ വാക്കിന് വില കൊടുക്കാതെ ഇരിക്കുകയോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മനസ്സിലാക്കാതെ ഇരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോഴാണ് അവിടെ ഒരു അടി വരേണ്ട, ഞാൻ കാരണം ഒരു അടി സംഭവിക്കേണ്ട എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചു പോകുന്നതെന്ന് രജിത് സാർ പറയുകയാണ്. പക്ഷേ ഈ നിങ്ങൾ പറയുന്നത്, നിങ്ങളൊരു അധ്യാപകനായതുകൊണ്ട് തന്നെ എല്ലാം നിങ്ങൾ പറയുന്ന പോലെ തന്നെ സംഭവിക്കണം അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് തന്നെ എല്ലാവരും കേൾക്കണം എന്നുള്ള വാശി രജിത് സാറിനുണ്ടോ എന്ന് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു വാശിയും അല്ലെങ്കിൽ ഞാനൊരു സാറാണ് എന്നുള്ളൊരു ഭാവമൊന്നുമില്ല. എന്നെ പലപ്പോഴും ഞാൻ വീണയോടൊക്കെ പറയാറുണ്ട്, എന്നെ രജിത് സാറ് സാറ് എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യേണ്ട, സാറ് എന്ന് വിളിക്കുമ്പോൾ ഒരു ഇൻറ്റിമസി കുറയുന്നുണ്ട് എന്നും എല്ലാം ഞാൻ പറയാറുണ്ടെന്നും എല്ലാം നമ്മുടെ രജിത് സാറ് ലാലേട്ടനോട് പറയുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നതാണ് എന്താണ് സാറിൻ്റെ കയ്യിലെ മുറിവ് എന്ന്, ഇത് എങ്ങനെ സംഭവിച്ചതാണെന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഫുക്കറുമായിട്ടുള്ള ഒരു ചെറിയ മൽപ്പിടുത്തത്തിൽ സംഭവിച്ചതാണ്, ആ ടാസ്കിനിടയിൽ സംഭവിച്ചതാണ് എന്ന് രജിത് സാറ് പറയുകയാണ്. കുറച്ച് സമയം കാത്തു നിന്നിരുന്നാൽ ഫുക്രു അവിടെ നിന്ന് മാറിയേനെ. നിങ്ങൾ തന്നെയാണ് ഫുക്രു ഒരു ചെറിയ കൊച്ചുകുട്ടിയാണ്, അവന് പക്വതയില്ല എന്ന് ഒക്കെ പറയുന്ന ആൾ, എന്നിട്ടും നിങ്ങൾ എന്തിനാണ് അവനെ തള്ളി മാറ്റാൻ പോയതെന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. പക്ഷേ അപ്പോൾ തന്നെ ഫുക്രുവിനോടും പറയുന്നുണ്ട് ഫിസിക്കലായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ഒരു ഫൈറ്റിലേക്കും പോകല് എന്ന് ഇവിടുത്തെ നിയമമെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. അതായത് ലാലേട്ടൻ രണ്ടുപേരെയും ഇതിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവിടെ ഇല്ല ഇവിടെയും ഇല്ല എന്നുള്ളൊരു അവസ്ഥയിൽ രണ്ടുപേരെയും വഴക്കു പറഞ്ഞു എന്നല്ല, ഉപദേശിച്ചു എന്ന് വേണം പറയാൻ. ആര്യ ടാസ്കിന് ഇടയിലൂടെ നമ്മുടെ രജിത് സാറിനെ മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്ന് ലാലേട്ടൻ. ഫുക്രുവും ആര്യയും പരസ്യമായി രജിത് സാറിനോട് ഈ സംഭവങ്ങളിലെല്ലാം മാപ്പ് പറയുകയാണ്. ഭക്ഷണം എറിഞ്ഞു കളഞ്ഞ കാര്യത്തിൽ ജസ്ലയുടെ വിശദീകരണം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ജസ്ലയുടെ ന്യായീകരണത്തിന് പ്രദീപിൻ്റെ സപ്പോർട്ട് ഉണ്ട്. പക്ഷേ അത് ദേഷ്യത്തിൽ സംഭവിച്ചതാണ് എന്ന് ജസ്ല പറയുകയാണ്. പക്ഷേ അത് വളരെ മോശമായി പോയി എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ജസ്ല ഭക്ഷണം വലിച്ചെറിഞ്ഞത് തന്നെയാണ് എന്ന് നമ്മുടെ പാഷാണം ഷാജി പറയുകയാണ്. അടുത്തതായി ആര്യയുടെ കയ്യിലുള്ള സ്വിച്ച് കാർഡ് ഉപയോഗിച്ച് ആര്യയ്ക്ക് വേണമെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാമെന്നും പക്ഷേ ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടിയ പാഷാണം ഷാജിയെ മാറ്റി നിർത്തണം,
അല്ലെങ്കിൽ ജയിലിൽ പോകാനുള്ള ഒരാളെ റീപ്ലേസ് ചെയ്ത് ആര്യയ്ക്ക് ജയിലിൽ പോകണമെന്നും നമ്മുടെ ലാലേട്ടൻ പറയുകയാണ്. തീരുമാനം ആര്യയുടേതാണ്, ജയിലിൽ പോകണോ അതെയോ നമ്മുടെ പാഷാണം ഷാജിച്ചാറിനെ മാറ്റി നിർത്തി ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കണമോ എന്നുള്ളത്. ആര്യ എന്ത് ചെയ്തു? ആര്യ പറഞ്ഞു രജിത് സാറിന് പകരം ജയിലിൽ ഞാൻ പോകാമെന്ന്. അപ്പോൾ രജിത് സാറ് പറയുകയാണ് ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു എന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നതെന്ന് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ നമ്മുടെ രജിത് സാർ പറയുകയാണ്, അതായത് എന്നെ ഇവർ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എന്നെ ഇവർ ഒറ്റപ്പെടുത്തുന്നില്ല എന്നുള്ള ഒരു ഇമ്പ്രഷൻ കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു, അങ്ങനെയുള്ള അവസരം അവർ പരമാവധി വിനിയോഗിക്കുമെന്നും എനിക്കറിയാമായിരുന്നുവെന്നും, അതുമാത്രമല്ല ആര്യയ്ക്ക് എന്നോടുള്ള സ്നേഹം ഇതിലുണ്ടെന്നറിയാമെന്നും, പക്ഷേ അവൾ ബുദ്ധിപൂർവമാണ് ഈ ഒരു തീരുമാനം എടുത്തതെന്നെല്ലാം നമ്മുടെ രജിത് സാർ പറയുകയാണ്. ഇനി ക്യാപ്റ്റൻസി ടാസ്ക്കാണ്, മൂന്ന് ഘട്ടമായിട്ടാണ് ടാസ്ക്. അത് ഈ ഗാർഡൻ ഏരിയയിൽ ഒരു കപ്പ് വെച്ചിട്ട് ഒരു പിരമിഡ് നിർമ്മിക്കാൻ പറയുകയാണ് ഓരോ മത്സരാർത്ഥിയും. അപ്പോൾ എന്നാൽ ഈ പിരമിഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് മത്സരാർത്ഥികൾ, അതായത് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കുന്ന മറ്റ് മത്സരാർത്ഥികളെല്ലാം ചേർന്ന് നിന്ന് ഒരു സ്മൈലി ബോള് വെച്ച് അത് എറിഞ്ഞ് തകർക്കണം ആ പിരമിഡ്. അങ്ങനെ ഏറ്റവും കൂടുതൽ കപ്പ് ലാസ്റ്റ് പിരമിഡിൽ അവശേഷിപ്പിക്കാൻ അല്ലെങ്കിൽ നിലനിർത്താൻ കഴിയുന്ന ആളാണ് ക്യാപ്റ്റനാവുക. അങ്ങനെ ആദ്യം മത്സരിക്കാൻ ഇറങ്ങിയത് നമ്മുടെ പ്രദീപാണ്. പ്രദീപിന് പിരമിഡ് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞില്ല, വെറും 16 കപ്പ് മാത്രമേ അദ്ദേഹത്തിന് അടുക്കി വെക്കാൻ കഴിഞ്ഞുള്ളൂ. തൊട്ട് പിന്നാലെ വന്നത് നമ്മുടെ പാഷാണം ഷാജിയാണ്. പുള്ളിക്കാരൻ നമ്മുടെ രജിത് സാറ് ഒരു വൻ മതിൽ തീർത്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചു ഈ ടാസ്കിൽ, അതായത് കംപ്ലീറ്റ് കപ്പും പുള്ളി അടുക്കി വെച്ചു. അടുത്തായിട്ട് ഇതിന് പുറകെ വന്ന മഞ്ജുവും കംപ്ലീറ്റ് കപ്പ് അടുക്കി വെച്ചിരുന്നെങ്കിലും സമയം, അതായത് ഏറ്റവും ആദ്യമേ ഒരു ഈ പിരമിഡ് കംപ്ലീറ്റ് ആക്കിയതുകൊണ്ട് പാഷാണം ഷാജിയാണ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് മൂന്നാം തവണയാണ് നമ്മുടെ പാഷാണം ഷാജി ക്യാപ്റ്റനാവുന്നത്. പിന്നെ ഇന്ന് വീണയെ സേഫ് സോൺ ആക്കി ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിനോട് ഇന്ന് താൽക്കാലികമായി വിട പറയുകയാണ്. ആരാണ് നാളെ പുറത്തു പോകുന്നതെന്ന് അല്ലെങ്കിൽ ആരൊക്കെയാണ് നാളെ പുറത്തു പോകുന്നതെന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നാളത്തെ എപ്പിസോഡിൽ കാണാമെന്ന് പറഞ്ഞ് നമ്മുടെ ലാലേട്ടൻ ഈ എപ്പിസോഡിനോട് വിട പറയുകയാണ്. അങ്ങനെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ ആദ്യമേ തന്നെ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യൂ. വീഡിയോ ലൈക്കും ഷെയറും ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നന്ദി.